അൺലോക്ക് നമ്പർ 1 ആരാധനാലയങ്ങൾ സജീവമാവുകയാണ്. ക്രിസ്ത്യൻ പള്ളികളാണ് നാളെ മുതൽ ആരാധനയ്ക്ക് ഒരുങ്ങുന്നത്. എല്ലാ സ്ഥലങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. സർക്കാർ നിർദ്ദേശിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാകും ആരാധന അനുവദിക്കുക എന്നാണ് ഇവർ പറയുന്നത്. അടുക്കും ചുറ്റിയോടും കൂടി തിരിക്കർമ്മങ്ങൾ പങ്കെടുക്കാൻ വരുന്ന വിശ്വാസികളെ ആ രീതിയിലുള്ള ഒരു സമീപന രീതിയാണ് ഇതിനോട് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്കറിയാം ഇത് അഭികാമ്യമായിട്ടുള്ളൊരു സമയമല്ല. ഇത്രയും കോവിഡ് രോഗം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാകുമ്പോൾ ഇതൊരു അനുയോജ്യമായ ഒരു അന്തരീക്ഷമല്ലെന്നും സമയമല്ലെന്നും അറിയാമെങ്കിൽ പോലും വിശ്വാസികളുടെ ആഗ്രഹപ്രകാരം അവർ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചു കൊള്ളാമെന്നും ഉള്ള ഏകദേശ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ക്രമീകരണങ്ങൾ ഇപ്പോൾ നടത്തുന്നത്. ക്ഷേത്രങ്ങളും സജീവമാകാൻ പോവുകയാണ്. നാളെ മുതൽ തടാപ്പ് സുന്ദരേശ്വര ക്ഷേത്രം തുറന്നു പ്രവർത്തിക്കും. എല്ലാ ക്രമീകരണങ്ങളും ഇവിടെയും ഒരുക്കിയിട്ടുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. കാല് കഴുകി ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുക. എല്ലാവരും നിർബന്ധമായി മാസ്ക് ധരിക്കുക. നമ്മൾ ഇവിടെ ഒരു രജിസ്റ്റർ വെക്കുന്നുണ്ട്. അതിലെല്ലാവരുടെ പേരും ഫോൺ നമ്പറൊക്കെ നോട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. കണ്ണൂർ നഗരത്തിലെ മിക്ക മുസ്ലിം പള്ളികളും നാളെയും തുറന്നു പ്രവർത്തിക്കില്ല. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇവ പ്രവർത്തിക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചത്. എന്നാൽ ആയിക്കര, വാഴക്കത്തിരു, മൊഹ്യുദ്ദീൻ മസ്ജിദ് അത് നാളെ മുതൽ തുറന്ന് പ്രവർത്തിക്കാനാണ് പള്ളിക്കമ്മിറ്റി ഭാരവാഹികളുടെ തീരുമാനം. പുറത്തുള്ളവർക്ക് വേണ്ടി തുറക്കുന്നതല്ല. ഈ പ്രദേശത്ത് ഈ മഹല്ലി സ്ഥിര താമസക്കാരായവർക്ക് നമസ്കാരം വേണം. അവർ നമസ്കരിക്കാൻ വേണ്ടി, അല്ലാതെ ഇപ്പോൾ ഇവിടെ ആയിക്കര കച്ചവടമുണ്ട്, മറ്റുള്ള ബിസിനസ്സിന് ആൾക്കാരുണ്ട്, അവർക്കൊന്നും ഇവിടെ പ്രവേശനമില്ല. ഇവിടെയുള്ള ഈ വീടുകളിൽ താമസിക്കുന്നവർക്കുള്ള നമസ്കാരത്തിനുള്ള സജ്ജത. എല്ലാം അൺലോക്ക് ആകുമ്പോൾ ലോക്കാക്കേണ്ട ഒന്നുണ്ട്, ജാഗ്രതയില്ലായ്മ. അതും അൺലോക്കായാൽ എല്ലാം തകിടം മറിയും. പിന്നെ പിടിച്ചു നിൽക്കുക എളുപ്പമാവില്ല. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ പ്രിയേഷ് അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, കണ്ണൂർ വിഷൻ.